ബസ്സിൽ കയറിയിട്ട് സ്വാൻസിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. സ്വാൻസിയിൽ നിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. സോ വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ട പുറത്തെ അവസ്ഥ സിറ്റുവേഷൻ കണ്ടാൽ മനസ്സിലാവും. അടിപൊളി മഴയാണ് ഇവിടെ. അപ്പോൾ ഈ മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ആഴ്ചയായി ഇങ്ങനെ മാറി മാറി പെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മുടെ വെതർ നോക്കുകയാണെങ്കിൽ 100% റെയിനായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ തൊട്ട് ഇതേ കാലാവസ്ഥയാണ്. നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ തോന്നില്ല. പക്ഷേ വിൻ്ററിലെ പോലെ ഒരുപാട് തണുപ്പോ അങ്ങനെയൊന്നുമില്ല. തണുപ്പ് കുറവാണ്, പക്ഷേ നല്ല മഴയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ. പക്ഷേ ഇവിടെ ഞാൻ ആരും അങ്ങനെ ഒരുപാട് കുടയൊന്നും പിടിച്ച് നടക്കണം കാണാറില്ല. ഒരു ജാക്കറ്റ്, ലോങ് ജാക്കറ്റ് എടുത്തിട്ടും നടക്കും. സോ ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കണ്ടീഷൻ. നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ പുറത്തൊക്കെ. നല്ല അടിപൊളി വെതറാണ്. അപ്പോൾ ഈ വെതറിൽ സ്വാൻസി വരെ പോയി ഡിന്നർ കഴിക്കാനാണ് പ്ലാൻ. എവിടെയാണ് പോകുന്നതെന്ന് കറക്റ്റായിട്ട് ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം. നല്ല ഇത് കണ്ടോ, ഈ വഴിയൊക്കെ കണ്ടോ? ശരിക്കും ഇവിടുത്തെ വില്ലേജിലെ വഴിയാണ്. ഒരു ബസ്സിന് മാത്രം അങ്ങോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള വഴിയാണ്. ഗ്ലാസ്സൊക്കെ എന്താ മറ്റേ ഫോഗ് അടിച്ചിരിക്കുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ ബസ്സിലേക്ക് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് സ്റ്റോപ്പ്. ഇതിൽ നമ്മൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വണ്ടി നിർത്തി തരും. എവിടെയാണോ നമുക്ക് ഇറങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ വിളിച്ച് പറയുമോ അല്ലെങ്കിൽ എണീറ്റ് പോയി ബസ് ഓടിക്കൊണ്ടേ ഇരിക്കുമ്പോൾ തന്നെ അവിടെ പോയി നിന്ന് ഇറങ്ങണോ അങ്ങനത്തെ സെറ്റപ്പൊന്നുമില്ല. നമുക്ക് നേരെ പോയി ബട്ടൺ നൈസായിട്ടൊന്ന് പ്രസ് ചെയ്യാം. അപ്പോഴേക്കും ആ സ്റ്റോപ്പ് ആവാറാകുമ്പോൾ ബസ് നിർത്തും. പതുക്കെ പോയി ഇറങ്ങാം. സ്വാൻസി എത്തി. ഭയങ്കര മഴയാണ്, നിങ്ങൾക്ക് ചുറ്റും കാണാൻ പറ്റും. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ലോങ് ജാക്കറ്റ് ഉണ്ട്. സോ കുറച്ച് സൗകര്യം കുടയൊന്നും ഇല്ല എനിക്ക്. അപ്പോൾ മഴയത്ത് കൂടെ ഈ വലിയ ജാക്കറ്റൊക്കെ നടക്കുക. സാധാരണ ഇത് വിൻ്ററിൽ മാത്രം പുറത്തിറക്കുന്നതാണ്. ഞാനിന്ന് കഷ്ടപ്പെട്ട് തപ്പിയെടുത്തതാണ്. അലമാരിൻ്റെ ഉള്ളിൽ ഏറ്റവും അറ്റത്ത് കുത്തിക്കയറ്റി വെച്ചിരുന്നതാണ്. കാരണം സ്ഥലമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് തപ്പിയെടുത്തതാണ് ഇതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ സ്വാൻസി എത്തി. ഇവിടെ ഇറങ്ങണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ സമ്മർ ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൺസൂൺ സീസൺ പോലെയാണ്. നമ്മുടെ കേരളത്തിൽ മൺസൂൺ ടൈമിൽ തന്നെയാണ് ഇവിടെ നല്ല പൊളിച്ച് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ മലയുടെ മുകളിലൊക്കെ. പിന്നെന്താ ഇതെന്താണ് സംഭവങ്ങൾ? അതെ, ഇനി ഈ ആഴ്ച ഇവിടെ 1 മാസത്തേക്കുള്ള മഴ മൊത്തം കൂടെ പെയ്യുമെന്നാണ് ഇപ്പോഴത്തെ വെതർ റിപ്പോർട്ട് അനുസരിച്ച് അവർ പറഞ്ഞേക്കുന്നത്. അത് കാരണം നല്ല രസമായിരിക്കും. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ കുറച്ച് വെയിൽ തന്നാൽ മതിയായിരുന്നു. കാരണം ഇനിയിപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഓട്ടമായി, പിന്നെ വിൻ്ററായി. സമ്മർന്ന് പേര് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതാണ് എൻ്റെ അവസ്ഥ. മുടിയൊക്കെ എന്തോ ആയി. അയ്യോ, ഓക്കെ, ക്രോസ് ചെയ്യാനുള്ള ലൈറ്റ് എത്തിയതാണേ. മഴ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെന്താ, ഇനി മിക്കവാറും ഞാൻ അവിടെ ചെന്നിട്ടായിരിക്കും ചെയ്യുക. കാരണം എൻ്റെ ഫോൺ മൊത്തം നനയുന്നു. ഓക്കെ, ദെൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് ബാക്കി ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ റെസ്റ്റോറൻറ്റ് വന്നു. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സ്മോക്കിൻ ഗേർഡിൽ എന്നാണ്. മെയിൻലി ബർഗറിൻ്റെയും ഫ്രൈസിൻ്റെയും അങ്ങനത്തെ ഒരു സ്ഥലം. അമേരിക്കൻ കൈൻഡ് ഓഫ് ഒരു സ്പേസാണിത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വഴി നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പിന്നെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സോ ഇങ്ങനെ ഇവിടെ ഇതുപോലെ നമുക്ക് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. യൂഷ്വൽ ഇപ്പോൾ യൂഷ്വലി ഇവിടെ അങ്ങനെ ഷെയ്ക്ക് എല്ലായിടത്തും ഒന്നും കാണാറില്ല. ഞാൻ നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെപ്പോഴും ഷെയ്ക്ക് എന്ന് പറയുന്നത്. ബട്ട് തന്നെ ഇവിടെ ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ ഞാനൊരു ഷെയ്ക്ക് ഓർഡർ ചെയ്യാൻ പോവാം. ഇതാണ് നമ്മുടെ ഷെയ്ക്ക്. നൈസാണ് കാണാനൊക്കെ. കുടിച്ചു നോക്കി പറയാം എങ്ങനെയുണ്ടപ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. സോ ഗുഡ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫുഡ് വന്നു. ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ബർഗേഴ്സും ആയിരുന്നു ഓർഡർ ചെയ്തത്.
പക്ഷേ ഫുഡ് നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവർ ഓർഡർ ചെയ്ത സാധനത്തിൽ കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് വന്നിരുന്നു. ഞാൻ ബേക്കൺ ഓർഡർ ചെയ്തിട്ടുണ്ടായില്ല ചിക്കൻ്റെ കൂടെ, പക്ഷേ അതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. നല്ലതാണ്. കുറച്ച് ഉപ്പ് കൂടുതലുണ്ട്, പക്ഷെ ചിക്കൻ അടിപൊളിയാണ്. എന്നൊക്കെ ഞാൻ കഴിച്ചിട്ട് വരാം. ഇങ്ങനത്തെ ഫ്രൈസ് ഇവിടെ കിട്ടൽ കുറവാണ്. ഇവിടെ വലിയ ചിപ്സാണ് കിട്ടാറ്, അത് കട്ടിയുള്ള തിക്ക് ചിപ്സ്. നമ്മുടെ നാട്ടിൽ കൂടുതലും ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ കോമൺ, അതുപോലത്തെയാണ് ഇത്. പക്ഷെ നോർമലി ഇവിടെ വലിയ ചിപ്സാണ് കിട്ടാറ്, ഭയങ്കര തിക്കായിട്ടുള്ള. ഫുഡ് നല്ലതായിരുന്നു, കുഴപ്പമില്ല. പിന്നെന്താ, പുറത്തോട്ട് ഇറങ്ങാം, നേരെ ഒരു പബ്ബിലോട്ട് പോവാം. ജസ്റ്റ് കുറച്ച് നേരം കൂടെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട്. സോ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് നമുക്ക് പോകാം. മഴയാണിപ്പോഴും, പതുക്കെ നടന്ന് പോകാമെന്ന് വിചാരിക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോ. അത് ആ നേരെ കാണുന്ന അവിടെയായിരുന്നു, ആ സ്കഫോൾഡിങ്ങിന് തൊട്ടിപ്പുറത്തായിരുന്നു റെസ്റ്റോറൻറ്റ്. ആ നേരെ കാണുന്നൊരു സംഭവം കണ്ടു, അതൊരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. അതിൻ്റെ പേര് കോൺസ്റ്റിറ്റ്യൂഷണൽ ഹിൽ എന്നാണ്. അതിവിടുത്തെ സുപ്രസിദ്ധമായൊരു മലയാണ്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അത്രയും കുത്തനെ തന്നെ അത് കുറേ ദൂരമുണ്ട് മുകളിലോട്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ആകെ ഒരു 2-3 തവണ പോയിട്ടുള്ളൂ. പക്ഷെ പോകുന്നത് ഒരു കഷ്ടപ്പാടാണ്. ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, അവിടെ അങ്ങോട്ടൊരു ലിഫ്റ്റോ എന്തെങ്കിലും ഒരു സെറ്റപ്പ് വെച്ചുകൂടെ ഈ കൗൺസിലിന്. കാരണം അത്രയും കുത്തനെയുള്ളൊരു കേസാണ്. നമുക്ക് കാർ ഓടിക്കാനോ, നമുക്ക് തിരിച്ച് നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. എൻ്റെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പെരുമഴയാണ് പുറത്ത്. അപ്പോൾ ഇവിടെ ഒരു കോപ്പ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, അത് UK മൊത്തം ഉണ്ട്. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് സാധനം വാങ്ങാനായിട്ട്. നനഞ്ഞ് പിണ്ടി ആയിട്ടുണ്ട്. മിക്കവാറും ഇനി പബ്ബിൽ പോകാൻ ചാൻസ് വളരെ കുറവാണ്. നേരെ വീട്ടിലോട്ട് ബസ് പിടിക്കുമായിരിക്കും. സോ ഇന്നത്തെ വ്ളോഗ് ഈ മഴ കാരണം ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ BRN വൈൻ സെക്ഷൻ. ഇവിടുത്തെ ഏറ്റവും നമ്മളെ നാട്ടിലുള്ളവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണിത്. നമ്മുടെ നാട്ടിലൊന്നും ഇതിങ്ങനെ ഈസിലി അവൈലബിൾ അല്ലല്ലോ. ഇവിടെ എല്ലാം കിട്ടും വൈൻ. ഇത് വൈനിൻ്റെ സെക്ഷനാണ്. എനിക്ക് തോന്നുന്നത് കോപ്പ് ഇത് ചെറിയൊരു ഷോപ്പാണ്. അപ്പം മെയിനായിട്ടുള്ള വലിയ വോഡ്ക, വിസ്കി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ കൗണ്ടറിൻ്റെ അവിടെ ആയിരിക്കും വെച്ചേക്കുന്നത്. വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ തന്നെ വെക്കാറുണ്ട്. ഇവിടെയെല്ലാം ഇങ്ങനെ സെൽഫ് ബില്ലിംഗ് ആണ്. കാരണം നമുക്ക് തന്നെ എല്ലാം പോവാം. പക്ഷേ ലിറ്ററൊക്കെ ആണെങ്കിലും നമ്മുടെ ഏജ് ഇവർ കൺഫേം ചെയ്യണം. ബോഡി ഭയങ്കര പോർ ക്വാളിറ്റി ആയിരിക്കും. കാരണം ബസ്സിൻ്റെ നല്ല ഒച്ചപ്പാടുണ്ട്. പിന്നെ എനിക്ക് മൈക്കൊന്നുമില്ല. നനഞ്ഞ് കുളിച്ചു നശിച്ചു. എന്തായാലും നല്ലൊരു വീക്കെൻഡ് ആയിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു. ബോഡിയുടെ ക്വാളിറ്റി കാരണം ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ബസ്സിൽ ഇരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ കാണിക്കാമെന്ന് തോന്നി. നേരെ കാണുന്നതാണ് ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി. ഇവിടുത്തെ സ്വാൻസി യൂണിവേഴ്സിറ്റി എന്ന് പറയും. ഇവിടുത്തെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. സോ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ക്യാമ്പസാണിത്. 2 ക്യാമ്പസ് ഉണ്ട് യൂണിവേഴ്സിറ്റിക്ക്. ഒരെണ്ണം സൈഡിലായിട്ട് ബീച്ചിൻ്റെ സൈഡിലായിട്ടൊരു ക്യാമ്പസാണ്. ഇതല്ലാതെ പഴയ ക്യാമ്പസ് സിംഗിൾട്ടൺ ക്യാമ്പസ് എന്ന് പറയും. അതൊക്കെ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കൂടെ കയറി പോകുന്ന ബസ്സായിരുന്നു ഇത്. ഇത് വന്നിട്ട് നേരെ ഞാൻ താമസിക്കുന്ന വീട്ടിലോട്ടുള്ള ഒരു റൂട്ടിലോട്ട് കടക്കും. ആ സൈഡൊക്കെ കാണുന്നത് ബീച്ചാണ്. നമുക്കിപ്പോൾ ബസ്സിലിരിക്കുമ്പോൾ പ്രോപ്പറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ കുറേ പോഷ് ആയിട്ടുള്ള വീടുകളുടെ ഒരു സൈഡായിരുന്നു. പിന്നെയും ബാക്ക് ടു ആ വില്ലേജിൻ്റെ വ്യൂസിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ മനസ്സിലാവും, ചുറ്റും ഷീപ്പിനെ കാണാൻ പറ്റും. അവിടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നിൽക്കുന്ന മൊത്തം ഷീപ്പാണ്. ഇവിടുത്തെ ഒരു നോർമലായിട്ടുള്ള ഒരു കാഴ്ചകളാണ്. വെയിൽസിൽ മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ ഷീപ്പുകളാണെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ലാമ്പ്. ഇവിടെ ലാമ്പ് എന്നാണ് അതിനെ പറയുന്നത്. മഴയും ബസ്സിൻ്റെ സൗണ്ടൊക്കെ കാരണം പ്രോപ്പറായിട്ടൊരു എൻഡിങ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിവേസ് താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. അടുത്ത വീഡിയോ ഒരു ഹൈക്കിംഗ് വീഡിയോ ആണ്. സോ ആ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ, താങ്ക് യു.